നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു പറയുകയാണ്, ഓ നബിയെ, ഇൽമു അധികരിപ്പിക്കല്ലേ, നിങ്ങൾ എന്നോട് ചോദിക്കണം. ഇൽമു യാറ് ജാസ്തിയാകല്ലേ, എന്നോട് നിങ്ങൾ ചോദിക്കണമെന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൽപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇൽമിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച്. ഇൽമു ഉള്ളവരും ഇൽമില്ലാത്തവരും ഒരിക്കലും സമമല്ല. അതല്ലേ ആകാശമിൽ നിന്നാ മതർ ചൊരിയുന്നത്, ഇൽമും അതിൽ നിന്നാണ് തന്നിറങ്ങുന്നത്. മഴ കൊണ്ട് വേണം ഭൂമി നന്നാക്കേണ്ടത്, അതുപോലെ ഖൽഖും ഇൽമു കൊണ്ടാവേണ്ടത്. മഴ വർഷിക്കുന്നത് ആകാശത്തിൽ നിന്നാണ്, അതുപോലെ തന്നെ ഇൽമ് അത് ആകാശത്തിൽ നിന്നാണ് ഇറങ്ങുന്നത്. മഴ ഇല്ലെങ്കിൽ ഈ ഭൂമി നന്നാവൂല. മഴ ഒരു വർഷം ഇവിടെ മഴ വന്നില്ലെങ്കിൽ കൃഷി ചെയ്യാനും മറ്റുമൊക്കെ ഉപയോഗിക്കാനും വെള്ളമില്ലാതെ കണ്ട് ബുദ്ധിമുട്ടേണ്ടി വരും. വളരെ ബുദ്ധിമുട്ടുണ്ടാകും ആ മഴ വന്നില്ലെങ്കിൽ. അതുപോലെ തന്നെയാണ് മഴ കൊണ്ട് വേണം ഭൂമി നന്നാകാൻ. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ്റെ സ്വഭാവം, ഒരു മനുഷ്യൻ നന്നാവണമെങ്കിൽ അവൻ ദീനിയായ ഇൽമു പഠിച്ചിരിക്കണം. ഭൗതികമായ എത്ര ഇൽമു പഠിച്ചാലും ദീനിയായ ഇൽമു പഠിച്ചില്ലെങ്കിൽ അവനിക്ക് ഇസ്ലാമിൽ യാതൊരു സ്ഥാനവും ഉണ്ടാവൂല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനസ്സിലാക്കണം, നമ്മൾ ഒരുപാട് സമ്പത്തുകൾ ഞങ്ങൾ ഉണ്ടാക്കുന്നു, കോടിക്കണക്കിന് സമ്പത്തുകൾ ഉണ്ടാക്കുന്നു. പക്ഷേ ആ സമ്പത്തുണ്ടല്ലോ ഏത് സമയത്തും ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെടാം. ഒരു സെക്കൻഡ് മതി ആ നമ്മുടെ എല്ലാ സമ്പത്തുകളും നഷ്ടപ്പെടാൻ. പക്ഷേ ഒരാൾ ഇൽമു പഠിച്ചാൽ ആ ഇൽമു അവൻ നിന്ന് ഇല്ലാതെയാക്കാൻ ഒരു മഖ്ലൂക്കിനും സാധ്യമല്ല. അതുകൊണ്ട് ഭൗതികമായിരിക്കുന്ന അറിവ്, സ്കൂൾ വിദ്യാഭ്യാസം ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. പക്ഷേ അതിന് മാത്രം മുൻഗണന നൽകിക്കൊണ്ട് ധാർമ്മികമായിരിക്കുന്ന ഇൽമിന് യാതൊരു പ്രാധാന്യം നൽകാതെ കണ്ട് ധാർമ്മികമായ ഇൽമ് പഠിച്ചില്ലെങ്കിൽ അവന് ദുനിയാവിലും ആഖിറത്തിലും അവനക്ക് വിജയം ലഭിക്കൂല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ ആ ഇൽമിൻ്റെ ശ്രേഷ്ഠതകൾ ഒരുപാട് നമ്മളെ പഠിപ്പിക്കുന്നത് കാണാം. ഒരു പാഠം പഠിക്കൽ, ഒരു ലെസന് പഠിക്കൽ അത് 100 റക്അത്ത് നിസ്കരിക്കുന്നതിന് സമമാണ് എന്ന് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു പാഠം പഠിക്കൽ, ഒരു ലെസന്, ഒരു പാഠം പഠിക്കൽ, ഒരു പാഠം വായിക്കൽ അതൊരു 5-10 മിനിറ്റ് മതി. പക്ഷേ ഒരാൾ 100 റക്അത്ത് നിസ്കരിക്കുന്നു. 100 റക്അത്ത് നിസ്കരിക്കാൻ 2.5 മണിക്കൂറാണ് അവൻ 100 റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി ചെലവാക്കേണ്ടത്. പക്ഷേ ഒരാൾ ഒരു പാഠം പഠിക്കൽ അത് 100 റക്അത്തിന് സമമാണെന്ന് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അത്ര ശ്രേഷ്ഠതയാണ്, അത്ര മഹത്വമാണ് ഇൽമു പഠിക്കുന്നതിനിക്ക് പരിശുദ്ധ ഇസ്ലാം അതിനിക്ക് സ്ഥാനം നൽകിയിട്ടുള്ളത്. പണ്ട് കാലത്ത് വലിയ ഒരു മഹാനുണ്ടായിരുന്നു, ഓക്കെ ഉസ്താദ്. നമുക്കെല്ലാവർക്കും അറിയാം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല അദ്ദേഹത്തിൻ്റെ ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. എ.പി. ഉസ്താദിനെ പോലത്തെ വലിയ വലിയ മഹാന്മാരുടെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദ്. വലിയ സൂഫി വര്യനാണ്. ജനങ്ങളൊക്കെ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യും. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിൽപ്പെട്ട ചില ആൾക്കാർക്ക് വിവരം കിട്ടി, എന്ത്, ഓക്കെ ഉസ്താദ് വലിയ സൂഫിയാണ്, ഭയങ്കര ഇബാദത്താണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ.
ഞങ്ങൾ ഒന്നുപോയി അദ്ദേഹത്തെ പരീക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് 4-5 ആൾക്കാർ ആ ഓക്കെ ഉസ്താദ് ആ ജോലി ചെയ്യുന്ന പള്ളിയിലേക്ക് പോവുകയാണ്. അങ്ങനെ ളുഹറിൻ്റെ സമയമായി. ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്തതിൻ്റെ ശേഷം ഒരൽപ്പം സമയം ഇക്കാമത്ത് കൊടുത്തതിൻ്റെ ശേഷമാണ് ഓക്കെ ഉസ്താദ് നിസ്കരിക്കാൻ വേണ്ടി കടന്നു വരുന്നത്. അങ്ങനെ കടന്നു വന്നുകൊണ്ട് ഫർള് നിസ്കരിക്കുന്നു. എന്നിട്ട് സുന്നത്ത് നിസ്കരിച്ച ഉടനെ പള്ളിയിൽ നിന്ന് പോവുകയാണ് തൻ്റെ റൂമിലേക്ക്. പോയിക്കൊണ്ട് കിതാബ് എടുത്തുകൊണ്ട് വായിക്കുകയാണ്. അങ്ങനെ ഈ ജമാഅത്ത് ഇസ്ലാമിൻ്റെ ആൾക്കാർ മനസ്സിലാക്കി, ജനങ്ങളൊക്കെ അദ്ദേഹം വലിയ സൂഫിയാണ് എന്ന് പറയുന്നുണ്ടല്ലോ, പക്ഷേ അദ്ദേഹം നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ നിസ്കരിക്കാൻ വരും. നിസ്കരിച്ച ഉടനെ അദ്ദേഹം സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് പള്ളിയിൽ നിന്ന് പുറപ്പെടും. എന്നിട്ട് കിതാബ് ഓതും. ജനങ്ങളൊക്കെ പറയും അദ്ദേഹം വലിയ ഇബാദത്ത് ചെയ്യുന്ന ആളാണ്, വലിയ സൂഫിയാണെന്ന് പറയും. പക്ഷേ അദ്ദേഹം എന്ത് ഇബാദത്താണ് ചെയ്യുന്നത്? അദ്ദേഹം ഒരു അമലും ചെയ്യൂല എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ പൊട്ടന്മാർക്ക് മനസ്സിലായിട്ടില്ല, ഇബാദത്ത് എടുക്കുന്നതിനേക്കാളും നിസ്കരിക്കുന്നതിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠത ഏതിനാണ്? അത് ധാർമ്മികമായിരിക്കുന്ന അള്ളാഹുവിൻ്റെ ഇൽമു പഠിക്കൽ, ഇൽമുമായി ജോലിയാവൽ എന്നുള്ളതാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതുകൊണ്ട് ഇൽമു പഠിക്കുകയും നമ്മളെ മക്കളെ ഇൽമു പഠിപ്പിക്കുകയും ചെയ്യുന്നവരാകണം. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്, ഇദാ മാതൽ ഇൻസാൻ ഇൻഖതഅ അമലഹു. ഒരാളും മരിച്ചു കഴിഞ്ഞാൽ, മരണപ്പെട്ടു പോയാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ അമലുകളും മുറിഞ്ഞു പോവുകയാണ്. ഇല്ലാ മിൻ സലാസ്, 3 കാര്യങ്ങൾ ഒഴികെ. ആ 3 കാര്യങ്ങൾ അവൻ മരിച്ചതിൻ്റെ ശേഷം അവൻ്റെ ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലം ഇങ്ങനെ ദായിമായി ലഭിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ വേറെ ദുനിയാവിലാണെങ്കിൽ അതിൻ്റെ ഫലം അവനിക്ക് ലഭിക്കുന്നത് നാളെ ആഖിറത്തിലേക്കാണ്. ആ 3 മരങ്ങൾ ദുനിയാവിൽ ഞങ്ങൾ നടുകയാണെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് ഉപകരിക്കുന്നത് നാളെ ആഖിറത്തിലാണ്. ഏതാണ് ആ 3 കാര്യങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമതായി എണ്ണി പറയുകയാണ്, സ്വദഖത്തിൻ ജാരിയ. ജാരിയായ സ്വദഖ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ അടുത്ത് കൂലി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ സ്വദഖ ചെയ്തു, ദാനം ചെയ്തു. എന്നാൽ അവൻ മരിച്ചാലും അതിൻ്റെ പ്രതിഫലം അവനിക്ക് ഖബറിലേക്ക് ഇങ്ങനെ ലഭിച്ചുകൊണ്ടേയിരിക്കും. രണ്ടാമതായി നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഔ ഇൽമിയുൻ തഫഉ ബിഹി, ഉപകാരപ്രദമായ ഇൽമ് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്താൽ അവൻ മരിച്ചാലും അവനിക്ക് അതിൻ്റെ പ്രതിഫലം അവൻ്റെ ഖബറിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇൽമിൻ്റെ മഹത്വം മനസ്സിലാക്കണം. ഉദാഹരണത്തിന് ഒരു ഉസ്താദ് ഒരു 3ാം ക്ലാസ്സിൻ്റെ ഒരു കുട്ടിക്ക് ഉളുവിൻ്റെ പൂർണ്ണമായ രൂപമങ്ങ് പഠിപ്പിച്ചു കൊടുത്തു. ആ കുട്ടി പഠിച്ചു. എന്നിട്ടോ നിസ്കാരത്തിൻ്റെ രൂപം അങ്ങ് പഠിപ്പിച്ചു കൊടുത്തു. ആ കുട്ടി പഠിച്ചു. എന്നിട്ട് ആ കുട്ടി നിസ്കരിക്കും വലുതായി മരിക്കുന്നത് വരെ ആ കുട്ടി ആ വുളു എടുത്ത് നിസ്കരിക്കുമ്പോൾ അതിൻ്റെ ഓരോ അംശത്തിൻ്റെ കൂലിയും ആ പഠിപ്പിച്ച ഉസ്താദിന് ലഭിച്ചുകൊണ്ടിരിക്കും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്തിനാണ് ആ കുട്ടി ആ വുളു എടുത്ത് പരിപൂർണമായി നിലക്ക് നിസ്കരിക്കാനുള്ള കാരണമെന്ത്? നിയ്യത്ത് പഠിപ്പിച്ചതാരാണ്? അത്തഹിയാത്ത് പഠിപ്പിച്ചതാരാണ്? നിസ്കാരത്തിൻ്റെ ഫർളുകളും ഷർത്തുകളും പഠിപ്പിച്ചതാരാണ്? അവൻ്റെ ഉസ്താദാണ്. അതുകൊണ്ട് ആ പഠിപ്പിച്ച ഉസ്താദിനിക്ക് അവൻ നിസ്കരിക്കുമ്പോൾ അതിൻ്റെ ഓരോ അംശത്തിൻ്റെ പ്രതിഫലം അവൻ്റെ ഉസ്താദിനങ്ങ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ,
എന്നിട്ട് ആ ഉസ്താദ് മരിച്ചു പോയാലും അവൻ നിസ്കരിക്കുന്നതിൻ്റെ ഏതുവരെ അവൻ മരിക്കുന്നത് വരെ നിസ്കരിക്കുകയാണെങ്കിലും അതിൻ്റെ പ്രതിഫലം അവനിക്ക് ഖബറിലേക്ക് അങ്ങ് ലഭിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമതായി എണ്ണി പറയുന്നത് ഉപകാരപ്രദമായിരിക്കുന്ന അറിവ്, ഇൽമു പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യലേ. മൂന്നാമതായി അല്ലാഹുവിന്റെ റസൂൽ എണ്ണി പറയുകയാണ് ഔവലദിൻ സ്വാലിഹിൻ യദഉ ലഹു. സ്വാലിഹായ മക്കള്, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹായ മക്കള്. ആ സ്വാലിഹായ നല്ല സ്വഭാവക്കാരായ മക്കളാവണമെങ്കിൽ എന്തു ചെയ്യണം? അത് ഭൗതികമായിരിക്കുന്ന ഇൽമു പഠിച്ചാൽ ലഭിക്കൂല. അവൻ്റെ സ്വഭാവം നല്ല സ്വാലിഹായ കുട്ടിയാവണമെങ്കിൽ അവൻ നിർബന്ധമായി ദീനിയായ ഇൽമു പഠിച്ചിരിക്കണം. എന്നാൽ മാത്രമേ അവൻ്റെ സ്വഭാവം നന്നാവും. അവൻ്റെ മാതാപിതാക്കൾ മരിച്ചു പോയാൽ അവനക്ക് വേണ്ടി ദുആ ചെയ്യും, അവർക്ക് വേണ്ടി യാസീനോദി ദുആ ചെയ്യും. എന്നാൽ ആ ദുആ ചെയ്യുന്ന ആ മക്കളുടെ ദുആവും ആ ഖുർആനിൻ്റെ പ്രതിഫലവും മരിച്ചാലും അതിൻ്റെ പ്രതിഫലം അവനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന് ഷഫീഉന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മാത്രമല്ല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. മൻ സലക ഫീ ത്വരീഖി യൽതമിസു ഫീഹി ഇൽമൻ സലക ഫീ ത്വരീഖിൽ ജന്ന. ആരെങ്കിലും ഒരാൾ ഇൽമു പഠിക്കുന്ന വഴിയിലേക്ക് പ്രവേശിച്ചാൽ അവൻ സ്വർഗത്തിൻ്റെ വഴിയിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഇരിക്കുന്ന ഈ കുട്ടികളുണ്ടല്ലോ, സ്വർഗത്തിൻ്റെ ആളുകളാണ്, സ്വർഗത്തിൻ്റെ വഴിയിലുള്ള വിദ്യാർത്ഥികളാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇൽമു പഠിക്കാൻ വേണ്ടി പ്രവേശിച്ചാൽ അവന് സ്വർഗത്തിൻ്റെ വഴിയിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ ഇൽമു പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും പഠിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ബഹുമാനമുണ്ട്. അതുകൊണ്ടല്ലോ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും നല്ല ഒരു കാര്യമുണ്ടായാൽ, ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു കുട്ടി ജനിച്ചാൽ, അല്ലെങ്കിൽ ആരെങ്കിലും മരിച്ചു പോയാൽ സാധാരണ വീട്ടിലുള്ള ആളുകൾ എന്താക്കും? കുട്ടികൾക്ക് വേണ്ടി മദ്രസയിലേക്ക് സീറിനെ അയച്ചു തരും. എന്തിനു വേണ്ടിയാണ്? ഇൽമിനെ ബഹുമാനിച്ചുകൊണ്ടാണ്. ആ ഇൽമു പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അവർ ഒന്ന് ദുആ ചെയ്താൽ ആ ദുആ അല്ലാഹു സ്വീകരിക്കും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ് മൻ ജാഅ ത്വാലിബൽ ഇൽമുൽ മൗതു വഹുവ ഷഹീദുൻ. ഒരാൾ ഇൽമു പഠിച്ചുകൊണ്ടിരിക്കെ ഒരാൾ മരിച്ചു പോയാൽ അവനിക്ക് ഷഹീദിന്റെ പ്രതിഫലമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഒരാൾ നിസ്കരിക്കുന്നതായ നിലക്ക് മരിച്ചാൽ അവൻ നിസ്കരിക്കുന്ന നിലക്ക് മരിച്ച പ്രതിഫലമാണ്. ഒരാൾ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് മരിച്ചാൽ നോമ്പ് പിടിച്ച് മരിച്ച പ്രതിഫലമാണ്. അതുപോലെ തന്നെ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കെ മരിച്ചാൽ ഹജ്ജ് ചെയ്ത നിലക്ക് മരിച്ച പ്രതിഫലമാണ്. പക്ഷേ ഇൽമു പഠിച്ചു കൊണ്ടിരിക്കെ ഒരാൾ മരണപ്പെട്ടാൽ അവനിക്ക് 2 പ്രതിഫലമാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല അവനിക്ക് നൽകുന്നത്. 2 പ്രതിഫലമാണ് ഇൽമു പഠിച്ചുകൊണ്ടിരിക്കെ മരിച്ചാൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല അവനിക്ക് നൽകുന്നത്. ഒരിക്കൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു വയസ്സായ ഒരു വൃദ്ധൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. അങ്ങനെ കടന്നു വന്നപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നുകൊണ്ട് അദ്ദേഹത്തെ കുറിച്ചുള്ള വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് പറയുകയാണ്, ഓ മനുഷ്യ,
നിങ്ങൾ ഇന്ന സമയത്ത് ഇന്ന ദിവസം നിങ്ങൾ മരിച്ചു പോകും, നിങ്ങൾ ആയുസ് തീരാനായി ഇന്ന് ഒരൽപ്പ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ വളരെ ബേജാറോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, ഓ അള്ളാഹുവിൻ്റെ റസൂലേ, ഞാനിന് ഒരൽപ്പ ദിവസം മാത്രമല്ലോ ഈ ദുനിയാവിൽ ജീവിക്കുന്നത്, അതുകൊണ്ട് ഞാൻ എന്ത് അമലാണ് ചെയ്യേണ്ടത് എന്ന് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പറഞ്ഞത്? പോയി നിസ്കരിക്കൂ എന്നല്ല, അല്ലെങ്കിൽ നോമ്പ് പിടിച്ചുകൊണ്ടിരിക്കുക നോമ്പുകാരനായി മരിക്കണം എന്നല്ല, അല്ലെങ്കിൽ ഹജ്ജ് ചെയ്തോ ഹജ്ജിനായ നിലക്ക് മരിക്കണം എന്നല്ല. പിന്നെന്താണ് അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ നിന്ന് കൽപ്പിച്ചത്? നീ പോയി ഇൽമു പഠിക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പഠിപ്പിച്ചത്. നീ പോയി ഇൽമു പഠിക്കുക, നീ വിദ്യാർത്ഥിയാവുക, വിദ്യാർത്ഥിയായ നിലക്ക് ഇൽമു പഠിക്കുന്നതിന് ഇടയ്ക്ക് നീ മരിക്കുക. എന്നാൽ ഇൽമു പഠിക്കുന്നതായ നിലക്ക് നീ മരിച്ചാൽ നിനക്ക് 2 പ്രതിഫലമാണ്. ഒന്ന്, ഇൽമു പഠിക്കുന്നതായ നിലക്ക് മരിച്ച പ്രതിഫലം. രണ്ടാമത്തെ പ്രതിഫലം എന്താണ്? രണ്ടാമത്തെ പ്രതിഫലം നിനക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായ പ്രതിഫലമാണെന്ന് ഷഫീഉന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇൽമിൻ്റെ മഹത്വം നാം മനസ്സിലാക്കണം. പക്ഷേ നമ്മുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? നമ്മുടെ മക്കളുടെ അവസ്ഥ എന്താണ്? പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ചിന്തിക്കണം. വെറും ഒരു 5ാം ക്ലാസ് അല്ലെങ്കിൽ 7ാം ക്ലാസ് പബ്ലിക് പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ഒരു സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിൽ കിട്ടിയാൽ പിന്നെ അവരുടെ തോന്നൽ എന്താണ്? അത്യാവശ്യം ഞാനൊക്കെ പഠിച്ചു, ഞാൻ 7ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടി. അവൻ്റെ വിചാരം ഞാൻ എന്തോ ഒരു കാര്യം ചെയ്തവനെ പോലെ എന്ന് അവന് വിചാരിക്കുന്നത്. ഞാനൊക്കെ അത്യാവശ്യമായി എല്ലാം പഠിച്ചു എന്നാണ് അവൻ വിശ്വസിക്കുന്നത്. പക്ഷേ അവൻ 100ൽ 1 അംശം പോലും ആ 7ാം ക്ലാസ് വരെ ആ കുട്ടി പഠിച്ചിട്ടുണ്ടാവില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ മക്കൾ 7ാം ക്ലാസ് വരെ വരും, പക്ഷേ 7ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ മദ്രസയില്ല. പിന്നെ ചോദിച്ചാൽ എൻ്റെ 7ാം ക്ലാസ് കഴിഞ്ഞു, ഞാൻ പബ്ലിക് പരീക്ഷയിൽ പാസ്സായി. എങ്ങനെ പാസ്സായിരിക്കുന്നത്? ചിലപ്പോൾ ജസ്റ്റ് ആണ് പാസ്സായിട്ടുള്ളത്. അവൻ്റെ ഒരു വിചാരം 7ാം ക്ലാസ് കഴിഞ്ഞല്ലോ, ഇനി എൻ്റെ ഡിഗ്രി ഒക്കെ കഴിഞ്ഞു, അത്യാവശ്യം ഞാനൊക്കെ പഠിച്ചു എന്നുള്ള വിചാരമാണ്. പക്ഷേ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ചിന്തിക്കണം. അത്യാവശ്യമായ ആ നിസ്കാരത്തെ പരിപൂർണമായ നിലക്ക് ഇനി പഠിപ്പിക്കുന്നത് ആ 7-8ാം ക്ലാസ്സിൻ്റെ ശേഷമാണ്. ആ നിസ്കാരത്തിൽ വരുന്ന ന്യൂനതകളും നിസ്കാരത്തിൽ വരുന്ന സംശയങ്ങൾ എന്തൊക്കെയുണ്ടോ ഉള്ളൂൻ്റെ ആ വളരെ വിശദമായി പഠിപ്പിക്കുന്നത് അടുത്ത ക്ലാസ്സിലാണ്. പക്ഷേ 7ാം ക്ലാസ് കഴിയുമ്പോൾ ഞാനൊക്കെ എല്ലാം പഠിച്ചെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും മദ്രസ മതിയാക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ബേജാറോടുകൂടി പറയുകയാണ്. ചില പെൺകുട്ടികളുണ്ട്, എല്ലാവരുമല്ല. ഒരു 6ാം ക്ലാസ് 7ാം ക്ലാസ് വരുമ്പോൾ ആ പെണ്ണിനിക്ക് പ്രായപൂർത്തിയാകും, മെൻസസ് ഉണ്ടാകും. അത് സാധാരണ പെണ്ണുങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഹൈദുണ്ടായി പ്രായപൂർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഞാൻ എങ്ങനെയാണ് മദ്രസയിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് രക്ഷിതാക്കളും ആ വിദ്യാർത്ഥികളുടെ ആ വാക്ക് കേട്ടുകൊണ്ട് കുട്ടികളെ മദ്രസ അവസാനിപ്പിക്കുന്നവർ അവസ്ഥയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇന്ന് കാണുന്നത്. എൻ്റെ ഒരു 5 കൊല്ലത്തെ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. അതുപോലത്തെ എത്രയോ കുട്ടികൾ ഈ പ്രായപൂർത്തിയായി ഇനി ഞാൻ എങ്ങനെയാണ് മദ്രസയിലേക്ക് പോകുന്നത്? ഉസ്താദിൻ്റെ മുമ്പിൽ ഞാൻ എങ്ങനെയാണ് പോകുന്നത്? ഖുർആൻ ഓതുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഖുർആൻ ഓതാതിരിക്കുന്നത്? ഖുർആൻ ഓതാതിരുന്നാൾ ഉസ്താദ് ചോദിക്കൂലേ നീ എന്തിനാണ് ഖുർആൻ ഓതാത്തത്? അപ്പോൾ എനിക്ക് ഉസ്താദിൻ്റെ മുമ്പിൽ നാണക്കേടാവൂലേ എന്ന് പറഞ്ഞുകൊണ്ട് മദ്രസ മതിയാക്കുന്ന വിദ്യാർത്ഥിനികളുണ്ട്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നമുക്ക് മനസ്സിലാകും ഖുർആൻ എടുക്കാതെ
കിതാബ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ കുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടുണ്ട് എന്ന്. പക്ഷേ ഇത് ചെറിയൊരു കാരണം വെച്ചുകൊണ്ട് മദ്രസ മതിയാക്കുന്ന വിദ്യാർത്ഥിനികളുണ്ട്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അത്തരത്തിലുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ വിദ്യാർത്ഥികളുടെ ആ ചെറിയ 6ാം ക്ലാസ്സും 5ാം ക്ലാസ്സിൽ വരുന്ന ആ പെൺകുട്ടികളെ ഇത്തരത്തിലുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരിക്കലും മദ്രസ അവസാനിപ്പിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആൺകുട്ടികൾ 7ാം ക്ലാസ് വരെ വരും. 7ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഈ മദ്രസയുടെ ഭാഗത്തുണ്ടാവൂല. 7ാം ക്ലാസ് വരെ വരുമ്പോൾ കൃത്യമായി 15 മിനിറ്റ് മുമ്പ് മദ്രസയിലേക്ക് വരും. എന്നിട്ട് നല്ല നിലക്ക് തസ്ബീഹ് ചൊല്ലും, സുന്നത്ത് നിസ്കരിക്കും, മഗ്രിബ് ജമാഅത്തായി നിസ്കരിക്കും, മഗ്രിബിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കും. എന്നിട്ട് ഇശാന്റെ സമയമായപ്പോൾ ഇശാ നിസ്കാരം, അതിൻ്റെ ശേഷമുള്ള ഹദ്ദാദും അതുപോലെ തന്നെ വിത്റുമൊക്കെ നിസ്കരിക്കും. പക്ഷേ മദ്രസ കഴിഞ്ഞാൽ ഒറ്റ ഒരു ജമാഅത്തിന് പോലും ഉണ്ടാവൂല. ഈ പള്ളിയുടെ ഭാഗത്തേക്ക് പോലും വരാത്ത ഒരുപാട് കുട്ടികളുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, രക്ഷിതാക്കളെ ശ്രദ്ധിക്കണം. മദ്രസയിലേക്ക് വരുമ്പോൾ മാത്രമാണ് അവനിക്ക് മഗ്രിബിന്റെ ജമാഅത്ത്, മദ്രസയിലേക്ക് വരുമ്പോൾ മാത്രമാണ് അവനിക്ക് ഇശാഇന്റെ ജമാഅത്ത്, മദ്രസയിലേക്ക് വരുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് വിത്ർ നിസ്കാരം, മദ്രസയിലേക്ക് വരുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് ദിക്ർ മജ്ലിസ്, മദ്രസയിലേക്ക് വരുമ്പോൾ മാത്രമാണ് അദ്ദാദ്. മദ്രസ കഴിഞ്ഞാൽ പിന്നെ അവനിക്ക് ജമാഅത്തില്ല, സുന്നത്ത് നിസ്കാരമില്ല, മാസത്തിൽ നടക്കുന്ന ദിക്ർ മജ്ലിസിലേക്ക് അവനില്ല. എല്ലാ ദിവസവും നടക്കുന്ന അദ്ദാദ് റാത്തിബിന് അവൻ ഇരിക്കൂല. അവന്റെ വിചാരം മദ്രസയിലേക്ക് വരുമ്പോൾ മാത്രമാണ് അദ്ദാദ്, മദ്രസ കഴിഞ്ഞാൽ പിന്നെ അദ്ദാദിന്റെ ആവശ്യമില്ല എന്നാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അദ്ദാദിന്റെ മഹത്വം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ആരാണ് അദ്ദാദ് രചിച്ചത്? അബ്ദുല്ലാഹ് ഇബ്നു ഹദ്ദാദ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. അദ്ദേഹം റമളാനിലെ ലൈലത്തുൽ ഖദ്റാവാൻ സാധ്യതയുള്ള 27 രാത്രിയിൽ ആലമുൽ മലക്കൂത്തിലേക്ക് നോക്കിക്കൊണ്ട് രാത്രി മുഴുവനും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം അദ്ദേഹം ഒരു റാത്തീബ് രചിക്കുകയാണ്. അതാണ് ഹദ്ദാദ് റാത്തീബ്. എന്നിട്ട് രചിച്ചുകൊണ്ട് തൻ്റെ ശിഷ്യന്മാരുടെ കയ്യിൽ കൊടുത്ത് പറയുകയാണ്, ഇത് എല്ലാ ദിവസവും നിങ്ങൾ പാരായണം ചെയ്യണം. ഇന്നാലെ ഞാൻ ആലമുൽ മലക്കൂത്തിലേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ മലക്കുകൾ ചൊല്ലിയ റാത്തീബാണ് ഈ അദ്ദാദ് റാത്തീബ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഈ അദ്ദാദ് റാത്തീബ് നിങ്ങൾ പതിവാക്കണമെന്ന് അവിടുത്തെ ശിഷ്യന്മാരോട് കൽപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്, ഈ ദിവസം ഹദ്ദാദ് ചൊല്ലിയാൽ വിഷമുള്ള പാമ്പ് കടിച്ചാലും അവൻ്റെ ശരീരത്തിലേക്ക് വിഷം കയറൂല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. അത്തരം മഹത്വമുള്ള റാത്തീബാണ് ഈ ഹദ്ദാദ് റാത്തീബ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ മക്കളെ ദീനിയായ നിലക്കുള്ള മക്കളാവണം, നല്ല ദീന് പഠിക്കുന്ന മക്കളാവണം. ചില രക്ഷിതാക്കളൊക്കെ പറയും, ഉസ്താദെ 7ാം ക്ലാസ് കഴിഞ്ഞു, 8ാം ക്ലാസ്സിലേക്ക് ഞാൻ കുട്ടിയെ പോകാൻ പറഞ്ഞാലും ആ കുട്ടി വരുന്നില്ല ഉസ്താദെ, ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് രക്ഷിതാക്കൾ ഇങ്ങോട്ട് ചോദിക്കുന്ന ഒരു അവസ്ഥയാണ്. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ആ കുട്ടികൾക്ക് ഞങ്ങൾ വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, വേണ്ടുന്ന വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു, ആഹാരങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു. പക്ഷേ മാതാപിതാക്കൾ പറഞ്ഞതുപോലെ കേൾക്കുന്നില്ല എന്ന് ഇങ്ങോട്ടാണ് ആ രക്ഷിതാക്കൾ ഫോൺ വിളിച്ച് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുന്നത് എന്താണ്? 7 വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായാൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്.
ആരാണ്? കാരുണ്യത്തിന്റെ കടലായ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പഠിപ്പിക്കുന്നത്. 10 വയസ്സായാൽ നിസ്കാരിക്കാത്തതിന്റെ പേരിൽ അടിക്കണമെന്നാണ്. അതുകൊണ്ട് ഇൽമിന്റെ വിഷയത്തിൽ അത്തരത്തിലുള്ള മക്കളോട് സ്നേഹം പാടില്ല. നിസ്കാരത്തിന്റെ വിഷയത്തിൽ മക്കളോട് സ്നേഹം പാടില്ല. സ്നേഹം വേണം, അത് മനസ്സിന്റെ ഉള്ളിലുണ്ടാവണം. പക്ഷേ നമ്മുടെ മക്കളോട് അധികമായി സ്നേഹം കാണിച്ചുകൊണ്ട് മക്കളുടെ ദുനിയാവും ആഖിറം നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ ഒരിക്കലും ശ്രമിക്കരുത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അനുസരിച്ചില്ലെങ്കിൽ അനുസരിപ്പിക്കണം. ചിലപ്പോൾ അടിക്കേണ്ടി വന്നാൽ അടിക്കണം. അത് രക്ഷിതാക്കളുടെ ബാധ്യതയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതല്ലാതെ ഞാൻ മദ്രസയിലേക്ക് പോകാൻ പറഞ്ഞു, അവന് വരുന്നില്ല, ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് പറയുന്നതല്ല. മറിച്ച് അദ്ദേഹത്തെ അനുസരിപ്പിക്കൽ അത് രക്ഷിതാക്കളുടെ മേൽ കർത്തവ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, രക്ഷിതാക്കളോട് പറയുന്നത്, മക്കളെ നല്ല നിലക്ക് ദീനിയായ നിലക്ക് വളരണമെങ്കിൽ, ഭാവിയിൽ മക്കൾ നിങ്ങൾക്ക് ഉപകരിക്കണമെങ്കിൽ, നാളെ മരിച്ചാൽ നിങ്ങളെ പേരിൽ ഒരു യാസീനോദി ദുആ ചെയ്യണമെങ്കിൽ, ഇനി ഭാവിയിൽ പുത്തൻവാദിയോ സലഫിയ മുജാഹിദോ ആവാതിരിക്കാൻ വേണ്ടി നല്ല നിലക്ക് ഇപ്പോൾ തന്നെ ദീനിയായ ഇസ്ലാമികമായിരിക്കുന്ന ഇൽമു പഠിക്കാൻ രക്ഷിതാക്കളെ നിങ്ങളെല്ലാവരും ശ്രമിക്കണമെന്ന് ഞാൻ ഈ സമയത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് തഴവ ഉസ്താദ് പറഞ്ഞത്, ഭൗതിക വിദ്യാവാഹനം കൊള്ളാമടോ, ആത്മീയ വിദ്യയാണതിൻ്റെ ബ്രേക്കടോ. നമ്മൾ 10-15 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് ഒരു കാർ വാങ്ങുകയാണെന്ന് വിചാരിക്കാം. കാണാൻ നല്ല ഭംഗിയുള്ള കാറാണ്. പക്ഷേ ആ വണ്ടിക്ക്, ആ കാറിന് ബ്രേക്ക് ഇല്ലാതെയായാൽ എന്തായിരിക്കും അവസ്ഥ? ആ വാഹനത്തിൻ്റെ ഉള്ളിലുള്ളവരും അപകടത്തിലാണ്. അതുപോലെ തന്നെയാണ് ഭൗതിക വിദ്യാഭ്യാസം എത്രയുണ്ടെങ്കിലും പക്ഷേ ധാർമ്മികമായിരിക്കുന്ന വിദ്യാഭ്യാസമില്ലെങ്കിൽ അത് വളരെ അപകടമാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതുകൊണ്ട് ഇൽമിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് രക്ഷിതാക്കളെ, കുട്ടികളെ ഇൽമ പഠിക്കാൻ വേണ്ടി മദ്രസയിലേക്കും അടുത്തുള്ള ദർസിലേക്കും പറഞ്ഞേക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ ജലാലിയ മസ്ജിദ് ഹയാത്തുൽ ഇസ്ലാം മദ്രസ ഇതിൻ്റെ അധീനത്തിൽ നടത്തപ്പെടുന്ന 2 ദിവസത്തെ പരിപാടിയിൽ ഇന്നലത്തെ പരിപാടി അൽഹംദുലില്ലാ നല്ല നിലക്ക് കഴിഞ്ഞു. ഇന്ന് മദ്രസ വിദ്യാർത്ഥി ഫെസ്റ്റും അതുപോലെ തന്നെ സമ്മാന വിതരണ പരിപാടിയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ ജലാലിയ മസ്ജിദ് മേളകുട്ടെ കൊപ്പള ഇതിൻ്റെ പ്രസിഡൻ്റായ ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹാജി അവറുകളാണ്. ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹാജി അവറുകളെ ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടിയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഹയാത്തുൽ ഇസ്ലാം കേന്ദ്ര മദ്രസ എസ് ഉച്ചില ഇതിൻ്റെ സദർ ഉസ്താദായ ബഹുമാനപ്പെട്ട ജമാലുദ്ദീൻ സാദി ഉസ്താദ് അവറുകളാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. 3-4 കൊല്ലമായി നമ്മുടെ ഈ മദ്രസയിലെ നേതൃത്വം വഹിക്കുന്നത്. നല്ല ഒരു സ്വഭാവത്തിൻ്റെ ഉടമയാണ്. നല്ല സഹാധ്യാപകരോട് നല്ല നിലക്ക് പെരുമാറുന്ന, നല്ല നിർദ്ദേശങ്ങളൊക്കെ തന്നുകൊണ്ട് മദ്രസൻ്റെ കാര്യങ്ങളൊക്കെ നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് അവറുകൾ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുപാട് കാലം ദീനിൻ്റെ ഖിദ്മത്ത് ചെയ്യാൻ അദ്ദേഹത്തിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് അവറുകളെ ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ വേദിയിലുള്ള നമ്മുടെ ഹയാത്തുൽ ഇസ്ലാം മദ്രസ മേളകുട്ടെ കൊപ്പള ഇതിൻ്റെ കാര്യദർശിയായ സെക്രട്ടറിയായ ബഹുമാനപ്പെട്ട UK മുഹമ്മദ്, അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിലേക്ക് വന്ന് സഹകരിച്ചതായ, ഈ നാട്ടിൽ നിന്നും പരനാട്ടിൽ നിന്നും വന്ന് സഹകരിച്ചതായ എല്ലാ സഹോദരന്മാർക്കും ഉമ്മ പെങ്ങന്മാർക്കും വിദ്യാർത്ഥികൾക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് എൻ്റെ സ്വാഗതം പ്രഭാഷണം ഞാൻ നിർത്തുകയാണ്. വാഖിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉദ്ഘാടന
വേണ്ടി ബഹുമാനപ്പെട്ട ജമാലുദ്ദീൻ സൈദി ഉസ്താദ് അവകളെ ആദരപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു. നിർത്താം, കാരണം കുട്ടികളുടെ പരിപാടി ആയതുകൊണ്ട് കൂടുതൽ നീട്ടൂല. വേണ്ടതുപോലെ നമ്മളുടെ ഇമാം അവർ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് നമ്മൾ ഉൾക്കൊള്ളുക വേണ്ട. ആയതുകൊണ്ട് കൂടുതലൊന്നും പറയില്ല, കുറച്ച് പറഞ്ഞിട്ട് ഞാൻ നിർത്താൻ ഇൻഷാ അല്ലാഹ് നമസ്കാരത്തിന് വേണ്ടിയിട്ട് നമുക്ക് പോവാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, അങ്ങനെ നമ്മളുടേതായിരിക്കുന്ന ചെറിയ കുഞ്ഞുങ്ങൾ ഇവിടെ പെറ്റു വീഴുമ്പോൾ തന്നെ അവർക്കുള്ളതായിരിക്കുന്ന പ്രഥമ മദ്രസ, ആദ്യത്തെ മദ്രസ ഉമ്മാൻ്റെ മടിത്തൊട്ടിലാണ്. ഹുജൂറുല്ലുമ്മി മദ്രസത്തുൻ തസാമാ തുദർരിസുലിൽ ബനീന വലിൽ ബനാത്തി. ആദ്യം വെറ്റുപോകുന്നതായിരിക്കുന്ന ഈ കുഞ്ഞിക്ക് സ്വന്തം ഉമ്മാൻ്റെ മടിത്തട്ടിൽ വെച്ച് തന്നെ എന്താക്കണം, നമ്മളുടെ നബിയെ പറ്റി പഠിപ്പിച്ചു കൊടുക്കണം. നബിയുനാ മുഹമ്മദുൻ ഖദ് ഉർസില ലിൽആലമീന റഹ്മതൻ വഫാളില മൗലിദുഹു മക്കത്തൽ ആമീന വഫാതുഹു ബി തൈബത്തൽ മദീന. നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് മക്കയിലാണ് ജനിച്ചത്, മദീനയിലാണ് വഫാത്തായത് എന്നിത്യാദി കാര്യങ്ങൾ ചെറിയതായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഉമ്മയുടെ മടിത്തൊട്ടിൽ വെച്ച് തന്നെ അത് പറഞ്ഞു കൊടുക്കണം. അതിന് ശേഷമാണ് മദ്രസയിലേക്ക് കൊണ്ടുവരുന്നതും മദ്രസയിൽ ഉസ്താദ് പഠിപ്പിക്കുന്നതും അതിൻ്റെ ശേഷമാണ്. കാരണം നമ്മളുടെ കുഞ്ഞുങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ചെറിയ വളർന്നു വരുന്നതായിരിക്കുന്ന കൗമാരപ്രായക്കാരായിരിക്കുന്ന നമ്മളുടെ ഈ കുഞ്ഞുങ്ങൾ സാധാരണയുള്ള പനിനീർ പുഷ്പം പോലെയാണ്. അതായത് പരിമളം ചാർത്തി നറുമണം വിടർത്തുന്ന പനിനീർ പുഷ്പം പോലെ. പനിനീർ പുഷ്പം എന്ന് പറഞ്ഞാൽ ഈ പനിനീർ പുഷ്പം കാണുമ്പോൾ നമ്മൾക്ക് ഏതൊരാൾക്കും തന്നെ സന്തോഷം തോന്നും. അതുപോലെ തന്നെ അതിനൊന്ന് മണത്തു നോക്കാം എന്ന് പറഞ്ഞിട്ട് മൂക്കുകളുണ്ടാകും. അതുപോലെ തന്നെ നമ്മളുടെ സഹോദരിമാർ അവരുടെ മുടിയിൽ ചൂടാൻ വേണ്ടിയിട്ട് അവർക്കുള്ളായിരിക്കുന്ന മുടിക്കെട്ടുകൾ കാണും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ നല്ല പൂത്ത് നിൽക്കുന്ന നല്ല പനിനീർ പുഷ്പം എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവർക്കും ആ പുഷ്പം വേണം, സഹോദരിമാർക്കും വേണം. അതുപോലെ തന്നെ എല്ലാവർക്കും അത് കാണുമ്പോൾ തന്നെ ഒരു ആനന്ദവും ഒരു പ്രത്യേക സന്തോഷവുമാണ്. എന്നതുപോലെ നമ്മളുടേതായിരിക്കുന്ന നമ്മ കുഞ്ഞുമക്കൾ, വളർന്നു വരുന്ന കൗമാരപ്രായക്കാരായ മക്കൾ, അത് ആൺകുട്ടികളാകട്ടെ പെൺകുട്ടികളാകട്ടെ ആര് തന്നെ ആയാലും ആ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമാണ്. എല്ലാവരും ആ കുഞ്ഞുങ്ങളോട് മുണ്ടും, എല്ലാവർക്കും ആ കുഞ്ഞുങ്ങൾ വേണം. അതേ സ്ഥാനത്ത് ഒന്ന് വലുതായി കഴിഞ്ഞാൽ, അതായത് ഈ പനിനീർ പുഷ്പം ഒന്ന് വീണിട്ട് വാടിയതാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ചവിട്ടി നോക്കുക, ഇതെന്ത് പന്നീർ വാടിപ്പോയിന് എന്ന് പറഞ്ഞാൽ എടുക്കൂല, തൊടൂല. എന്നതുപോലെ തന്നെയാണ് നമ്മളുടെ മക്കളുടെയും അവസ്ഥ. ചെറുതുണ്ടാകുമ്പോൾ എല്ലാവരും ഉണ്ടാനും ഉണ്ടാവും, പറയാനും ഉണ്ടാവും, സംസാരിക്കാനും ഉണ്ടാവും, സന്തോഷിപ്പിക്കാനും ഉണ്ടാവും. നേരെ മറിച്ചിട്ട് അത് കുറച്ച് പ്രായം കഴിഞ്ഞാലോ ആരും അവരോട് മിണ്ടാനും ഉണ്ടാവില്ല, ആരും കാണാനും ഉണ്ടാവില്ല, സന്തോഷിക്കാനും ഉണ്ടാവില്ല. ഇതാണ് നമ്മളുടെ അവസ്ഥ. അപ്പോൾ ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഈ പുഷ്പം ഇങ്ങനെ വളർന്നു വരുന്ന സമയത്ത് ഈ പുഷ്പത്തിൽ നിന്നിട്ട് തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് പലജാതി പ്രാണികൾ വരും, അല്ലേ? പനിനീർ പുഷ്പം ഇങ്ങനെ വിടർന്നു നിൽക്കുന്ന സമയത്ത് നമ്മൾക്കറിയാം പലജാതി പ്രാണികൾ ഈ പുഷ്പത്തിൽ നിന്നിട്ട് തേൻ കുടിക്കാൻ വരും. എട്ടുകാലി തേൻ കുടിക്കും, അതുപോലെ തന്നെ ചെലന്തി തേൻ കുടിക്കും, വണ്ടുകൾ തേൻ കുടിക്കും. പക്ഷേ വണ്ടുകളും ചെലന്തികളും എട്ടുകാലികളും ഒക്കെ തേൻ കുടിച്ചാൽ അതിൻ്റെ വയറ് നിറയും എന്നല്ലാതെ മറ്റൊന്നും വരാൻ പോകുന്നില്ല. നേരെ മറിച്ചിട്ട് തേനീച്ച വന്ന് തേൻ കുടിക്കും. തേനീച്ച വന്നിട്ട് തേൻ കുടിച്ചാൽ ആ തേൻ കൊണ്ട് ദുനിയാവിലും അതേപോലെ തന്നെ സമൂഹത്തിനിക്ക് മുഴുവനും അത് ഉപകാരപ്രദമാകും. ഏതുപോലെ എന്ന് പറഞ്ഞാൽ, നമ്മളുടെ ഈ മക്കളെ, ചെറുമക്കളെ എല്ലാവരും ഞാൻ നോക്കുമെന്ന് പറഞ്ഞില്ലേ, എന്നതുപോലെ തന്നെ ഈ മക്കളെ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എല്ലാവരും തന്നെ ഈ എല്ലാ പ്രാണികളും ജന്തുക്കളും മുഴുവനും ഈ പുഷ്പത്തെ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഈ പുഷ്പത്തിൽ നിന്നിട്ട് തേൻ കുടിച്ചാൽ, തേനീച്ച തേൻ കുടിച്ചാൽ അത് സമൂഹത്തിന് ഉപകരിക്കുന്നു. നേരെ മറിച്ചിട്ട് വണ്ട് തേൻ കുടിച്ചാൽ അത് വണ്ടിൻ്റെ വയറ് നിറയും എന്നല്ലാതെ മറ്റൊന്നുമില്ല. കാരണം പറഞ്ഞാൽ തേനിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. തേനും ഖുർആനും എന്ന് പറഞ്ഞിട്ട് തന്നെ അധ്യായം തന്നെ ഉണ്ട്. തേനിനെ പറ്റിയിട്ട് തന്നെ സൂറത്ത്, ഒരു പ്രത്യേക സൂറത്ത് തന്നെ അല്ലാഹു തആല ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഖുർആനിൽ ഒരു അധ്യായം തന്നെ. കാരണം അത്രമാത്രം പറയാൻ മാത്രമുള്ളതായിരിക്കുന്ന ഒരു കാര്യമാണത്. കാരണം എന്ന് വെച്ചാൽ, വൗഹാ റബ്ബുക ഇലൻ നഹ്ലി അനിത്തഖദീ മിനൽ ജിബാലി ബുയൂത വമിനശ് ശജരി വമിമ്മാ തഅരിസൂൻ. അല്ലാഹു സുബ്ഹാനഹു തആല തേനീച്ചയ്ക്ക് വഹി അറിയിച്ചു, സന്ദേശം അറിയിച്ചു. എന്തെന്ന്? നീ വലിയ വലിയ മലകളിൽ പോയിട്ട് തേൻകൂടിൻ്റെ നിനക്കുള്ളതായിരിക്കുന്ന വീടുകൾ നീ ഉണ്ടാക്കുക. തീർന്നില്ല, അതുപോലെ തന്നെ വൃക്ഷങ്ങളിലും നിന്നിട്ട് നീ എന്താക്കുക, തേനിൻ്റെ കൂട് നീ ഉണ്ടാക്കുക എന്ന് തേനീച്ചയ്ക്ക് അല്ലാഹു തആല വഹി അറിയിച്ചു. ഇത് ഖുർആനിൽ പറയാനുള്ളതായിരിക്കുന്ന കാരണം തന്നെ ആ തേനീച്ചയുടെ പ്രത്യേകതയെയും തേനീച്ചത്തിൻ്റെ മഹത്വത്തെയും നമ്മൾക്ക് പ്രത്യേകം ഉത്ബോധിപ്പിക്കുന്നു. അങ്ങനെ ഈ തേനീച്ചയോട് അല്ലാഹു തആല അറിയിച്ചു എന്ന് മാത്രമല്ല, പിന്നീട് പറഞ്ഞു, സുമ്മക്കുലി മിൻ കുല്ലി സമറാത്ത്, എല്ലാ പഴങ്ങളിൽ നിന്നിട്ട് നീ ഭക്ഷിക്ക്, അതുപോലെ തന്നെ എല്ലാ പുഷ്പങ്ങളിൽ നിന്നിട്ട് നീ തേനെടുക്ക്. അങ്ങനെ എല്ലാത്തിൽ നിന്നിട്ടും തേൻ എടുക്കുകയും എന്നിട്ട് ഫസുലുക്കി സുബുല റബ്ബിക്ക് ദുലുല
അള്ളാഹുവിൻ്റെ വഴിയിൽ നീ നിന്യമായ നിലയിൽ വളരെ സൗമ്യമായ നിലയിൽ നീ പ്രവേശിക്കുക എന്ന് അള്ളാഹു തആല പറയുന്നു. തീർന്നില്ല. യഖ്റുജു മിൻഹാ മാഉൻ മുഖ്തലിഫുൻ അൽവാനുഹാ. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഈ തേനീച്ചയെ പറ്റിയിട്ട് തന്നെ അള്ളാഹു തആല ഒരുപാട് അതിൻ്റെ മഹത്വം പറയുന്നു. അതിൽ നിന്നുള്ള ആ തേനീച്ചയിൽ നിന്നിട്ട് വരുന്നതായിരിക്കുന്ന തേനുണ്ടല്ലോ, ആ കുടിക്കുന്നതായിരിക്കുന്ന പാനീയം അത് ഷിഫാ ഉല്ലിന്നാസ്, ജനങ്ങൾക്ക് മുഴുവനും അത് ഷിഫയാണ്. അതായത് തേന് തടി വെക്കാനും തേൻ കുടിക്കുക, അതുപോലെ തന്നെ തടി കുറക്കാനും വേണ്ടി തേൻ കുടിക്കുക. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ തേൻ എല്ലാത്തിനും ഉള്ളതാണ്. അപ്പോൾ ഈ തേനീച്ചനെ പറ്റി അള്ളാഹു തആല ഇതിൽ പറഞ്ഞതിൻ്റെ കാരണം എന്താ? നമ്മൾക്ക് അതിൽ പറ്റി ഒരുപാട് പാഠങ്ങളുണ്ട്, നമ്മൾ അതിനെപ്പറ്റി മനസ്സിലാക്കാത്തതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾക്കിങ്ങനെ തേനീച്ചൻ്റെ കൂട് കാണുന്ന അത്രയേ ഉള്ളൂ, അതിനെപ്പറ്റി ഒന്നും അറിയില്ല. തേനീച്ചയിൽ പല വിഭാഗങ്ങളുണ്ട് എന്ന് ശാസ്ത്രവും പറയും, ഖുർആൻ മാത്രമല്ല. കാരണം തേനീച്ചയിൽ ഒരു വിഭാഗം സന്താനം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിഭാഗം, ഓർക്ക് സന്താനങ്ങളെ നോക്കുക മാത്രം. മറ്റൊരു വിഭാഗം മെഴുക് ഉണ്ടാക്കുന്നൊരു വിഭാഗം, അത് മെഴുക് മാത്രം ഉണ്ടാക്കുന്ന വിഭാഗം. മറ്റൊരു വിഭാഗം തേന് ശേഖരിച്ചിട്ട് കൊണ്ടുവരുന്നതായിരിക്കുന്ന ഒരു വിഭാഗം. എന്ന് പറഞ്ഞാൽ എല്ലാ പുഷ്പങ്ങളിലേക്കും പോയിട്ട് തേന് കൊണ്ടുവരണം. അങ്ങനെ തേന് ശേഖരിച്ചിട്ട് തേനുണ്ടാക്കുന്ന ഒരു വിഭാഗം. അങ്ങനെ വിവിധ ഘട്ടങ്ങളിലായിട്ട് വിവിധ ഐറ്റംസിലായിട്ട് എന്താക്കുന്നു, ഓരോരോ വിഭാഗത്തിലേക്ക് ഓരോരോ ജോലി അള്ളാഹു തആല കൊടുത്തിരിക്കുക. അങ്ങനെ ഈ തേനീച്ചയിലുള്ളതായിരിക്കുന്ന പാഠം എന്ന് വെച്ചാൽ, അങ്ങനെ ഒരു തേനീച്ച ഒരു പൂവിലേക്ക് തേൻ കുടിക്കാൻ പോയി. അങ്ങനെ ആ തേൻ കഴിക്കുന്ന തേനാണെങ്കിൽ എന്താക്കും, എന്നിട്ട് വളരെ അധികം എല്ലാ പുഷ്പങ്ങളിൽ നിന്നും ഇങ്ങനെ ശേഖരിച്ച് അവസാനം ആ തേനുമായിട്ട് വരുന്ന സമയത്ത് അത് കഴിക്കുന്ന തേനാണെങ്കിൽ ഈ കൂട്ടിൽ ഒരു റാണിയുണ്ട്, ഒരു പ്രസിഡന്റ്, അതായത് അതിൻ്റെ മെയിൻ ആൾ, മേജർ. ഇതെന്താക്കും, നോക്കും, മണത്തു നോക്കും എന്താണ് തേന് എന്ന്. അങ്ങനെ കഴിക്കുന്ന തേനാണെങ്കിൽ അതിനെ കുത്തിയിട്ട് വീണ്ടും അത് പുറത്താക്കും. എന്നിട്ട് വീണ്ടും അങ്ങനെ പല ജാതി പുഷ്പങ്ങളിലേക്ക് വീണ്ടും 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 അങ്ങനെ ആ തേനീച്ച ഇങ്ങനെ പറന്ന് അവസാനം ശുദ്ധമായ തേൻ കൊണ്ടുവരുന്നവരെ അതിലേക്ക് കൂട്ടിൽ പ്രവേശനമില്ല. അങ്ങനെ ശുദ്ധമായ തേൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ ആ കൂട്ടിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ തേനീച്ചയുടെ കഠിനാധ്വാനം ഇത് നമ്മൾക്ക് പാഠമാണ്, എല്ലാവർക്കും പാഠമാണ്. കാരണം തേനീച്ച ഒരു പൂവിൽ നിന്നിട്ട് തേൻ കിട്ടിയില്ലെങ്കിൽ പിന്നെ മറ്റേതിലേക്ക് പോകണം. അങ്ങനെ പോയിട്ട് എവിടെ നിന്നാണോ കിട്ടുന്നത് എന്നതുപോലെ തന്നെ നമ്മളുടെ അവസ്ഥ. നമ്മളെന്താക്കണം, കഠിനാധ്വാനം ചെയ്യണം. ഏതൊരു പ്രവൃത്തിയും നമ്മൾ മുന്നോട്ട് ചെയ്യണമെങ്കിൽ എന്താക്കണം, അതിന് കഠിനാധ്വാനം ചെയ്യണം എന്നുള്ളതായിരിക്കുന്ന ഒരു പാഠം ഇതിലുണ്ട്. തീർന്നില്ല. എന്നിട്ട് ഈ തേനീച്ചയെ തേനുമായിട്ട് നല്ല തേനുമായിട്ട് ശേഖരിച്ചിട്ട് വന്നാൽ അതിനെ സ്വീകരിക്കും, അല്ലെങ്കിൽ അതിനെ ആട്ടി ഓടിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ തേനീച്ച മോശമായ തേന് കൊണ്ടുവന്നാൽ മുഴുവൻ തേനും ഫസാദായി പോവും, മോശമായി പോകും. ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നേരെ മറിച്ച് നല്ല തേൻ കൊണ്ടുവന്നാലോ എല്ലാവർക്കും ഉപകരിച്ചു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒന്ന് ഈ തേനീച്ച ഇങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്നു, അതൊന്ന് നമ്മൾക്ക് പാഠം. രണ്ടാമത്തെ പാഠം എന്തെന്ന് പറഞ്ഞാൽ ഈ തേനീച്ചയോട് ഉള്ളതായിരിക്കുന്ന നേതൃത്വം അംഗീകരിക്കുക എന്നുള്ളത്. നേതൃത്വം അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളുടെ ജലാലിയ പള്ളി ഇവിടെയുള്ളതായിരിക്കുന്ന കമ്മിറ്റി കാര്യങ്ങൾ അവരെന്താ ഇതിൻ്റെ കാര്യങ്ങളും മറ്റൊക്കെ പറയുന്നത്, അത് അംഗീകരിക്കുക. അങ്ങനെ അതേപോലെ തന്നെ എല്ലാ കാര്യവും നമ്മൾ ഒരു നേതൃത്വം ഉണ്ടാവണം. ആ നേതൃത്വം എന്താ പറയുന്നത് അത് അംഗീകരിക്കുക. അതും ഈ തേനീച്ചയിൽ നിന്നിട്ട് മനസ്സിലാക്കാം. കാരണം എന്തെന്ന് പറഞ്ഞാൽ തേനുമായിട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കൂട്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. ആ റാണി എന്താക്കും, അതിന് മണത്തു നോക്കും. എന്നിട്ട് നല്ല തേനാണെങ്കിൽ മാത്രമേ പ്രവേശിപ്പിക്കും, ഇല്ലെങ്കിൽ ആട്ടിക്കളയുമെന്ന് പറഞ്ഞില്ലേ. പിന്നെ മൂന്നാമത്തെ കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഈ തേനീച്ചയിൽ നിന്നിട്ട് നമ്മൾ കുറച്ച് തേന് ശേഖരിക്കാൻ വേണ്ടിയിട്ട് പോയാൽ അറിയാമോ അതിൻ്റെ കാര്യം എല്ലാം നമ്മളെ ഒന്നാകെ പൊതിയല്ലോ. അതിൽ നിന്ന് മനസ്സിലാക്കാം തേനീച്ചയുടെ ഐക്യം. അപ്പം ഒന്ന് കഠിനാധ്വാനം ചെയ്യുക, ഇത് നമ്മൾക്ക് പാഠമാണ്. അതുപോലത്തെ രണ്ടാമത്തത് നേതൃത്വത്തെ അംഗീകരിക്കുക. മൂന്നാമത്തത് ഐക്യം, എല്ലാവരും ജമാഅത്തായിട്ടിരിക്കുക. പരസ്പരം ഭിന്നിച്ചിട്ടോ പരസ്പരം ഓനെ കണ്ടുകൂടാ അല്ലെങ്കിൽ ഇവനെ കണ്ടുകൂടാ, അങ്ങനെ അസൂയ, അത്ര വലിയ ആളായ അങ്ങനെ ആ ചിന്താഗതി, ആ സ്വഭാവം നമ്മൾക്ക് ഉണ്ടാവരുത് എന്നൊക്കെ ഈ തേനീച്ചയിൽ പാഠമുണ്ട് നമ്മൾക്ക്. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ നമ്മൾക്ക് പഠിപ്പിക്കുകയാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ, അങ്ങനെ ഈ തേനീച്ച തേൻ കുടിച്ചു കഴിഞ്ഞാൽ എന്തായി, സമൂഹത്തിന് മുഴുവനും എന്തായി ഉപകാരപ്രദമായില്ലേ. കാരണം എന്താണ്, ഈ തേന് എല്ലാ രോഗത്തിനും, പല രോഗത്തിനും, എല്ലാ രോഗത്തിനും വെച്ചാൽ ബഹുഭൂരിഭാഗ രോഗങ്ങൾക്കും ശിഫയാണ്. അതുപോലെ തന്നെ തടി കുറക്കാനും തടി കൂട്ടാനും ഒക്കെ തേൻ കുടിക്കാം എന്നൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കും. തീർന്നില്ല. അത് പറയുകയാണെങ്കിൽ ആ വിഷയം നമ്മളതല്ലാത്തതുകൊണ്ട് ഞാൻ എന്താക്കിയ വീണ്ടും അതിലേക്ക് തന്നെ വരുന്നത്. അപ്പോൾ തേനീച്ച തേൻ കുടിച്ചാൽ സമുദായത്തിനും സമൂഹത്തിനും ഉപകരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മക്കൾ, അതേ പുഷ്പങ്ങളായ നമ്മുടെ മക്കളും അതേപോലെ തന്നെ വളർത്തേണ്ടതായിരിക്കുന്ന രൂപത്തിൽ വളർത്തുകയും അതേപോലെ തന്നെ അവർ പ്രവർത്തിപ്പിക്കേണ്ടതായിരിക്കുന്ന കാര്യങ്ങൾ പ്രവർത്തിപ്പിക്കുകയും ചെയ്താൽ നമ്മൾക്കും നാളെ എന്താക്കും, നമ്മൾക്കുള്ളതായിരിക്കുന്ന മക്കൾ ഉപകാരപ്രദമാകും. അല്ലെങ്കിൽ ഈ തേനീച്ചയെ പോലെ തേന് വടക്കാവുന്നത് പോലെ തന്നെ സമുദായത്തിനും മുഴുവനും ദുഷ്പേരും അതുപോലെ തന്നെ ദുഷ്കർമ്മിയുമായിട്ട് അത് മാറുന്നതാണ്.
അപ്പോൾ ആ സന്താനങ്ങളെ പരിപാലിക്കേണ്ടതായിരിക്കുന്ന രൂപങ്ങൾ പറ്റ നമ്മൾ ഇമാം ഉസ്താദ് വേണ്ടതുപോലെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടുതലുമായിട്ട് ഞാൻ വീണ്ടും അതിലേക്ക് ആവർത്തിക്കുന്നില്ല. എന്നിരുന്നാലും സാധാരണ കേൾക്കുന്നൊരു പരാതിയാണ്, ഉസ്താദെ ഞാൻ എന്ത് ചെയ്യേണ്ടത്, മദ്രസിലേക്ക് ഓൻ്റെ ഉപ്പ ഗൾഫിലാണ്, അല്ലെങ്കിൽ ഓൻ്റെ ഉപ്പ പിന്നെ കേസിലോടോ മറ്റൊന്ന് ജോലി ചെയ്യുന്നു, ഉപ്പ വരുമ്പോൾ രാത്രിയാകുന്നു, ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല ഉസ്താദ്, ഞാൻ എന്താക്കുന്നത്, ഞാൻ മദ്രസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ ഉസ്താദ് നേരത്തെ മറുപടി പറഞ്ഞു അതൊക്കെ മതി. പക്ഷേ എന്നിരുന്നാലും ചെറിയൊരു ഉദാഹരണം പറഞ്ഞിട്ട് ഞാൻ നിർത്താം. കാരണം സാധാരണ എല്ലാവരും പറയുന്നൊരു പരാതിയാണ്, ഉപ്പ ഉണ്ടെങ്കിൽ കേൾക്കട്ടെ, ഞാൻ ഇത് നമ്മളെ സഹോദരിമാർ കേൾക്കുമെന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കണം എന്നുള്ള നിലക്ക് മാത്രം ഉണർത്തുന്നു എന്നേ ഉള്ളൂ. കാരണം സാധാരണ പറയുന്ന പരാതിയാണത്. എന്തെന്ന് ഉപ്പ ഉണ്ടായില്ലെങ്കിലും ഓൻ പോട്ടി കഴിഞ്ഞ് മദ്രസിലേക്ക് പോകും, ഉപ്പ ഇല്ലാത്തതുകൊണ്ട് എന്താക്കുന്നില്ല, ഞാൻ പറഞ്ഞ കേൾക്കുന്നില്ല ഉസ്താദ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് നമ്മളുടെ സഹോദരിമാർ സാധാരണ എല്ലാ സ്ഥലത്തും ആവർത്തിക്കുന്ന ഒരു ആവർത്തനമാണ്. അതിന് നിങ്ങൾ നമ്മുടെ സഹോദരിമാർ പ്രത്യേകം മനസ്സിലാക്കണം. ചെറിയൊരു ഉദാഹരണം പറഞ്ഞ് ഞാൻ നിർത്താം. ഫാറൂഖ് എന്ന് പറയുന്നതായിരിക്കുന്ന ഒരു മഹാൻ, താബിയങ്ങളിൽപ്പെട്ടതായിരിക്കും, അഖ്ബാർ താബി എന്ന് പറയും, അത് ആ കിതാബുകൾ മറിച്ച് നോക്കിയാൽ കാണും. താബിയങ്ങളിൽപ്പെട്ട ഒരു ഫാറൂഖ് എന്ന് പറയുന്ന ഒരു മഹാൻ, അയാൾ സൈനികനായിരുന്നു, സേനയിൽ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഈ ഫാറൂഖ് എന്ന് പറയുന്ന മഹാനിക്ക് ഖുറാസാനിലേക്ക് യുദ്ധത്തിന് പോകാൻ വേണ്ടിയിട്ട് അമവിയ ഭരണാധികാരി നിർദ്ദേശം കൊടുക്കുകയാണ്. ഖുറാസാനിലേക്ക് യുദ്ധത്തിന് പോകാൻ വേണ്ടിയിട്ട് ഫാറൂഖ് എന്ന് പറയുന്ന മഹാനിക്ക് അമവിയ ഭരണാധികാരി നിർദ്ദേശം കൊടുക്കുന്നു. അങ്ങനെ ഫാറൂഖിനിക്ക് ഈ നിർദ്ദേശം കിട്ടിയപ്പോൾ തൻ്റെ ഭാര്യയോട് പറയുന്നു, അല്ല പ്രിയപ്പെട്ട തമ, ഇതാ എനിക്ക് ഭരണാധികാരിയുടെ നിർദ്ദേശമുണ്ട് ഖുറാസാനിലേക്ക് യുദ്ധത്തിന് പോകാൻ വേണ്ടിയിട്ട്, ആയതുകൊണ്ട് ഇത് അംഗീകരിക്കല്ലാതെ വേറെ വഴിയില്ല. ഫാറൂഖിൻ്റെ ഭാര്യയാണെങ്കിൽ 6 മാസം ഗർഭിണിയാണ്. ഈ 6 മാസം ഗർഭിണിയായിരിക്കുന്ന ഭാര്യയോട് പറയുന്നു, പ്രിയപ്പെട്ട ഭാര്യ, എനിക്ക് യാതൊരു നിർവാഹവുമില്ല, ആയതുകൊണ്ട് ഞാൻ ഭരണാധികാരിയുടെ നിർദ്ദേശം അംഗീകരിക്കാതെ യാതൊരു നിർവാഹവുമില്ല, ഞാൻ നിർവഹിക്കുകയാണ് ആ കാര്യം, അതിനു വേണ്ടി ഞാൻ പുറപ്പെടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഷ്റഫി ദീനാർ എന്ന് പറയും 1000 രൂപ, ചുരുക്കി പറഞ്ഞാൽ അഷ്റഫി ദീനാർ 1000 രൂപ ആ തൻ്റെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് അവിടെ നിന്ന് പറഞ്ഞു, മഹാൻ പറഞ്ഞു, ഓ പ്രിയപ്പെട്ട ഭാര്യ, ഞാനിതാ ഭരണാധികാരിയുടെ നിർദ്ദേശപ്രകാരം ഖുറാസാനിലേക്ക് യുദ്ധത്തിന് പോവുകയാണ്, ഈ 1000 അഷ്റഫി ദീനാർ നീ ചെലവിന് വെച്ചോ, ഞാൻ യുദ്ധം കഴിഞ്ഞിട്ട് വരാം. ആരോടൊപ്പം എന്താ പറയുന്നത്, ഗൾഫിലേക്ക് പോകുന്ന കഥയല്ല, ഞാൻ ഗൾഫിലേക്ക് പോയിട്ട് വരുന്നതെന്നല്ല പറയുന്നത്, യുദ്ധത്തിന് പോകുന്നതെന്ന്. യുദ്ധത്തിന് പോയാൽ ചിലപ്പോൾ മരിക്കും, ചിലപ്പോൾ മരിച്ചിട്ടാ വരിക, മയ്യത്താ കൊണ്ടുവരിക, എന്നല്ലാതെ കണ്ട് ഗൾഫിൽ നിന്ന് വരുമ്പോൾ പെട്ടും കാര്യമായിട്ട് വരാനൊന്നും കഴിയില്ല. പക്ഷേ ഭാര്യയോട് പറഞ്ഞെന്തെന്ന്, ഞാൻ യുദ്ധത്തിന് പോയിട്ട് വരുന്നത്, നീ പേടിക്കേണ്ട എന്ന് പറയുമ്പോൾ ഭാര്യ വല്ലാത്ത വ്യസനിക്കുകയാണ്, ഭാര്യ വല്ലാത്ത കരച്ചിൽ കരയുന്നു. കാരണം ആരുമില്ലാത്ത പെണ്ണാണ്, ആങ്ങളാരില്ല, അതുപോലെ തന്നെ പിതാവില്ല, ആരും സംരക്ഷിക്കാനില്ലാത്തതായിരിക്കുന്ന ആ പെണ്ണ്, 6 മാസം ഗർഭിണിയായ പെണ്ണ്, ചുരുക്കി പറഞ്ഞാൽ ഭർത്താവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അങ്ങനെ സമ്മതിച്ചു. അങ്ങനെ ഫാറൂഖിൻ്റെ ഭാര്യ ഇങ്ങനെ നോക്കിയാണ്. ഫാറൂഖ് യാത്രയാവുകയാണ്. എന്തിലേക്ക്? യുദ്ധത്തിലേക്ക് പോകുന്നത്, ഖുറാസാനിലേക്ക് യുദ്ധത്തിന് പോകുന്നു. അമവിയ ഭരണാധികാരിയുടെ നിർദ്ദേശപ്രകാരം ഭാര്യയാണെങ്കിൽ 6 മാസം ഗർഭിണിയാണ്, ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അങ്ങനെ ഗേറ്റ് കടന്നു അങ്ങ് പോയി. ആര്? ഫാറൂഖ് എന്ന് പറയുന്ന മഹാൻ പോയി. അപ്പോൾ ഈ ഭാര്യ എന്ത് ചെയ്തു പറഞ്ഞു, കവിമിന്ന് കടന്നിട്ട് വല്ലാത്ത കരച്ചിലാണ്. പടച്ചോനെ, എൻ്റെ ഭർത്താവിനിക്ക് ഒന്നും എത്താത്ത നിലയിൽ നീ ഇങ്ങോട്ട് തിരിച്ചെത്തിപ്പിക്കണേ. സാധാരണ ഗൾഫിലേക്ക് പോകുന്നത് പോലെയല്ല, ഗൾഫിൽ നിന്ന് എന്തും കൊണ്ടുവരും അങ്ങനെയെങ്കിലും ആഗ്രഹമാണല്ലോ. ചിലപ്പോൾ മരിച്ചിട്ടാണ് വരിക, ഇത് മരിക്കാനല്ല പോകുന്നത്, യുദ്ധത്തിനല്ല പോകുന്നത്. അപ്പോൾ ചുരുക്കി പറയാം, അങ്ങനെ ഈ ഫാറൂഖിൻ്റെ ഭാര്യ ദുആ ചെയ്യാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ കുറേ ദിവസങ്ങളും മാസങ്ങളും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ നീണ്ട 10-20 വർഷം എന്ന് പറയുന്നു. ഞാൻ ചുരുക്കി പറയാണ്, കാരണം കുട്ടികളെ പരിപാടിയായതുകൊണ്ട് നമ്മൾ കൂടുതൽ ഇതാക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ 10-20 വർഷങ്ങൾ കഴിഞ്ഞു. 1-2 6 മാസം ഗർഭിണി ഉണ്ടാകുമ്പോഴേക്ക് ഈ പോയായിരിക്കുന്ന ഈ ഭർത്താവ് പോയി. അങ്ങനെ കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞ് നീണ്ട 20 വർഷത്തോളം എന്ന് പറയുന്നു. അങ്ങനെ നീണ്ട 20 വർഷത്തോളമായി. അതിനിടയ്ക്ക് ഖുറാസാനിലേക്ക് യുദ്ധത്തിന് പോയ എല്ലാ ആൾക്കാരും തിരിച്ചു വന്നു. അങ്ങനെ അമവിയ ഭരണാധികാരിയുടെ അടുക്കൽ എല്ലാവരും തിരിച്ചു വന്ന വിവരം ഈ ഫാറൂഖിൻ്റെ ഭാര്യ മനസ്സിലായപ്പോൾ, അറിഞ്ഞപ്പോൾ ഫാറൂഖിൻ്റെ ഭാര്യ ഈ അമവിയ ഭരണാധികാരിയുടെ അടുക്കൽ പോയി ചോദിക്കുന്നു, അല്ല പ്രിയപ്പെട്ട രാജാവേ, എന്താണ് എൻ്റെ ഭർത്താവിൻ്റെ സ്ഥിതി, ഒന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. കാരണം ഖുറാസാനിലേക്ക് യുദ്ധത്തിന് പോയ എല്ലാവരും തിരിച്ചു വന്നിട്ടുണ്ട്, എൻ്റെ ഭർത്താവ് മാത്രം തിരിച്ചു വന്നിട്ടില്ല. എൻ്റെ ഭർത്താവ് അവിടെ മരിച്ചുപോയോ അല്ലെങ്കിൽ തിരിച്ചു വരുമോ, എന്താണ് എൻ്റെ ഭർത്താവിൻ്റെ വിവരം, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങളൊന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് അമവിയ ഭരണാധികാരി പറയുന്നു, ഓ പ്രിയപ്പെട്ടവളെ, ഖുറാസാനിലേക്ക് യുദ്ധത്തിന് പോയ പലരും തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ നിൻ്റെ ഭർത്താവ് മാത്രം എനിക്കൊരു ലെറ്റർ കൊടുത്തയച്ചിട്ടുണ്ട്. എന്താണ് ലെറ്ററിലുള്ളത് എന്നറിയുമോ?
എനിക്ക് ഇറാഖിൽ നല്ല ജോലി കിട്ടിയിട്ടുണ്ട്, ഞാൻ അവിടത്തേക്ക് പോവുകയാണ് എന്ന്. ഇപ്പോഴത്തെ ഇറാഖും കാര്യമല്ല, പണ്ട് കാലത്ത് ഇറാഖിനെ പറ്റി പറയുന്നേ. അങ്ങനെ ഞാൻ ഇറാഖിലേക്ക് പോകുന്നു, ഞാൻ എന്താക്കുന്നില്ല, ഞാനിപ്പോൾ തിരിച്ചു വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ അയച്ചിരിക്കുന്നു എനിക്ക് എന്ന് ആര് പറഞ്ഞ്? അമവ്യ ഭരണാധികാരി ഫാറൂഖിൻ്റെ ഭാര്യയോട് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഈ ഫാറൂഖിൻ്റെ ഭാര്യ വല്ലാത്ത വിഷമം കൊണ്ട് വേദന കൊണ്ട് വീട്ടിലേക്ക് തന്നെ മടങ്ങിയാണ്. അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞ്, ഞാൻ പറഞ്ഞില്ലേ 10-20 വർഷം കഴിഞ്ഞിട്ടും വരുന്നില്ല. ബസ്ര, കൂഫ പോലെയുള്ള പല സ്ഥലങ്ങളും ഒക്കെ സിയാറത്തെല്ലാം കഴിഞ്ഞിട്ട് അവസാനം വരികയാണ് നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം. അങ്ങനെ മദീനയിലേക്ക് എത്തിയപ്പോൾ, തൻ്റെ നാട്ടിലേക്ക് എത്തിയപ്പോൾ എല്ലാ വീടുകളിലൊക്കെ അവിടെ മാറിയിട്ടുണ്ട്, വലിയ വലിയ മണിമന്ദിരങ്ങളായിട്ടുണ്ട്. പണ്ടത്തെ ആ മുളിയിട്ട വീടല്ലേ, നമ്മൾക്കറിയാം, പണ്ട് മുളിയിട്ടുണ്ടായി പിന്നെ ഓടായി ഇങ്ങനെ വാർപ്പിലേക്ക് എത്തിയല്ലേ. അങ്ങനെ ആ വീടുകളെല്ലാം ഉഷാറായിട്ടുണ്ട്. കാരണം അങ്ങനെയാണല്ലോ, വീട് നന്നാക്കാൻ ആളൊക്കെ ഉണ്ടെങ്കിൽ വീട് നന്നാവും, ആളൊന്നും നോക്കാൻ ആളില്ലെങ്കിൽ പിന്നെ ആ നിലക്കായിരിക്കുമല്ലോ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഫാറൂഖിൻ്റെ വീട് മാത്രം വലിയ മോശമായിട്ടുണ്ട്, അതേ പഴയ ചെറ്റക്കുടിലാണ്, മറ്റുള്ളവരുടെ വീടെല്ലാം ഉഷാറായിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്തെന്നറിയോ? ഫാറൂഖ് വല്ലാത്ത വേദനിക്കുന്നു, പടച്ചവനെ എല്ലാവരുടെയും വീടുകൾ ഉഷാറായിട്ടുണ്ട്, എൻ്റെ വീട് മാത്രമേ ഇങ്ങനെയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചുരുക്കി പറഞ്ഞാൽ ഫാറൂഖ് അങ്ങനെ തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. തൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവിടെ നല്ല സുന്ദരനായിരിക്കുന്ന ഒരു യുവകോമളൻ അവിടെ ഇരിക്കുകയാണ്. ആ സുന്ദരനായ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഓ എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? ഇവിടെ വരണ്ട, ഇത് ആണുങ്ങളില്ലാത്ത വീടാണ്, ഇവിടെ ഞാനേ ഉള്ളൂ, വേറെ ആരുമില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട, ആണുങ്ങളില്ലാത്ത വീടാണ് എന്ന് പറഞ്ഞു. നോക്കണം, ഫാറൂഖിനിക്ക് വല്ലാത്ത ബേജാറാകുന്നു, വല്ലാത്ത ദുഃഖമാണ്. കാരണം സ്വന്തം പുരക്ക്, ഇപ്പം നമ്മളെ സ്വന്തം വീട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ ആരെങ്കിലും ഒരു ചെറുപ്പക്കാരനാടെ ഇരുന്നിട്ട് പറയുന്നത് ഇവിടെ വരണ്ട, ഇവിടെ ഇത് ആണുങ്ങളില്ലാത്ത വീട് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ദുഃഖം ഉണ്ടാവും എന്ന പോലെയാണ്. ഫാറൂഖ് വല്ലാത്ത ദുഃഖത്തോടു കൂടെ അങ്ങനെ തിരിച്ചു വരുന്നു. ആ തിരിച്ചു വന്നിട്ട് കുറേ സമയം പള്ളിയിൽ കഴിച്ചു കൂട്ടുന്ന സമയത്ത് പള്ളിയിൽ നിന്നിട്ട് അതാ മഗ്‌രിബിൻ്റെ ബാങ്കുലി കേൾക്കുന്നു, ഹയ്യാല സ്വലാഹ് ഹയ്യാലൽ ഫലാഹ് എന്ന മധുരമായ ശബ്ദം. നിങ്ങൾ നിസ്കാരത്തിലേക്ക് വരൂ, നിങ്ങൾ വിജയത്തിലേക്ക് വാ എന്ന ഈ ധ്വനി കേട്ടപ്പോൾ ഫാറൂഖ് വിചാരിച്ചു, ഏതായാലും എല്ലാവരും നിസ്കരിക്കാൻ പോകുന്നുണ്ട്, അപ്പോൾ എല്ലാവരും നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് എനിക്ക് പോവാം. ആ സമയത്ത് അദ്ദേഹം നേരത്തെ തൻ്റെ വീട്ടിലേക്ക് പോയില്ലേ, ആ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായ ചെറുപ്പക്കാരനും നിസ്കരിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഫാറൂഖ് വിചാരിച്ച് ഏതായാലും തിരക്കില്ല, ഇപ്പോൾ എനിക്ക് പോകാൻ പറ്റിയ സമയമാണ്. സ്വന്തം വീട്ടിലേക്ക് പോകാൻ പറ്റാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ സ്വന്തം വീട്ടിലേക്ക് എന്താക്കി ഫാറൂഖ് പോകുന്നു. ഈ നേരത്തെ ഈ വീട്ടിലേക്ക് വരേണ്ട ആണുങ്ങളില്ലാത്ത വീട് എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനും നിസ്കരിക്കാൻ പോകുന്നു. അപ്പോൾ ഫാറൂഖ് പോയി നേരെ എവിടത്തേക്ക്? തൻ്റെ വീട്ടിലേക്ക് പോയി. തൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അസ്സലാമു അലൈക യാ അഹ്ലൽ ബൈത്ത് എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ ഭാര്യ ഫാറൂഖിൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലായി, ഇത് എൻ്റെ പ്രിയതമനാണ്, നീണ്ട 20 വർഷങ്ങൾക്ക് മുമ്പ് എന്നെ വിട്ടുപിരിഞ്ഞ എൻ്റെ ഭർത്താവിൻ്റെ ശബ്ദമാണെന്ന് മനസ്സിലായി. ആ സമയത്ത് വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഖമീസൊക്കെ ഇട്ടിട്ട് നിസ്കാരത്തിന് വേണ്ടിയിട്ട് മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുക. അങ്ങനെ ഫാറൂഖ് കണ്ടപ്പോൾ ഫാറൂഖ് ചോദിച്ചു, അല്ല ഞാൻ നിങ്ങൾക്ക് 1000 രൂപ തന്നിട്ടില്ല, അതെന്താക്കിയെന്ന് ചോദിച്ചു. മനസ്സിലാക്കണം, ഇത് ഞാൻ വെറുതെ രസത്തിന് പറയുന്നതല്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മളെ ഭാര്യമാരാണെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ 1000 രൂപ തന്നിട്ടില്ലേന്ന് ഒരു മാസം മുമ്പ് തന്നെ 1000 രൂപയെ പറ്റി ചോദിച്ചാൽ തന്നെ എന്താക്കും? അടിക്കുന്ന സാധനമില്ല, മാറ്റി എന്ന് പറയുന്നത്, ആ സാധനം എടുത്ത് കിട്ടുമടി. ഇതെപ്പോൾ 20 വർഷം മുമ്പ് കൊടുത്ത 1000 രൂപയെ പറ്റിയാണ് ചോദിക്കുന്നത്, എന്താക്കി ഞാൻ തന്ന 1000 രൂപയെന്ന്. അപ്പോൾ ഫാറൂഖിൻ്റെ ഭാര്യ പറയുന്നു, ഫാറൂഖിൻ്റെ ഭാര്യ നല്ല മനുഷ്യയാണ്. ആ പെണ്ണ് പറഞ്ഞത് എന്തെന്നറിയോ അതിന് മറുപടി? ഓ പ്രിയ ഭർത്താവേ, നിങ്ങൾ പോകുമ്പോൾ ഞാൻ 6 മാസം ഗർഭിണിയാണ്, പക്ഷേ നിങ്ങൾ ആ കാര്യത്തിനെ പറ്റിയൊന്നും ചോദിക്കാതെ, നിൻ്റെ ചിലവൊക്കെ നീ എങ്ങനെ നടത്തി, നീ പ്രസവിച്ചോ, നിനക്ക് എന്തൊക്കെ പറ്റി എന്നൊന്നും ചോദിക്കാതെ നീണ്ട 20 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ തന്ന 1000 രൂപയെ പറ്റി മാത്രം ചോദിച്ച് എനിക്ക് വല്ലാത്ത ദുഃഖമുണ്ട് ഭർത്താവേ, വല്ലാത്ത വിഷമമുണ്ട്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ ബാങ്കുലി കേട്ടില്ലേ, റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ നിന്നിട്ട് നിങ്ങൾ ബാങ്കിൻ്റെ ശബ്ദം കേട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ നിസ്കരിച്ചിട്ട് വാ, മഗ്‌രിബ് നിസ്കരിച്ചിട്ട് വാ, അപ്പോഴേക്ക് ഞാനും നിസ്കരിക്കാം, നിങ്ങൾ നിസ്കരിച്ച് വരുമ്പോഴേക്ക് ഞാൻ എന്താക്കാം, നിങ്ങൾ തന്ന 1000 രൂപേൻ്റെ കണക്കെല്ലാം ഞാൻ എഴുതി ശരിയാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഫാറൂഖ് എന്താക്കിയെന്ന് പറഞ്ഞാൽ പോയി മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പോയി. മഗ്‌രിബ് നിസ്കരിക്കാൻ പോകുമ്പോഴേക്ക് അവിടെ നല്ല ഖിറാഅത്ത് കേൾക്കുന്നു. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅ്ബുദൂൻ എന്ന നല്ല ഖിറാഅത്ത് കേൾക്കുമ്പോൾ ഫാറൂഖ് വിചാരിച്ചു, ഈ നാട്ടിലെ വീടുകളും കാര്യങ്ങളും റോഡുകളും മാത്രമല്ല മാറിയിട്ടുള്ള, പള്ളിയിലെ ഉസ്താദും മാറിയിട്ടുണ്ട്, നല്ല ഉസ്താദാണ്, ഉസ്താദിനൊന്ന് പരിചയപ്പെടണമെന്ന് വിചാരിച്ചു. അങ്ങനെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് പരിചയപ്പെടാൻ നോക്കുമ്പോൾ നേരത്തെ ഈടെ ആണുങ്ങളൊന്നുമില്ല, ഇങ്ങോട്ട് വരണ്ട, ഇത് ആണുങ്ങളില്ലാത്ത വീട് എന്ന് പറഞ്ഞില്ലേ ആ മനുഷ്യനാണ്. അപ്പോൾ ഇയാൾ വിചാരിച്ച് ഇയാളെ പരിചയപ്പെടണ്ട, നേരത്തെ പറഞ്ഞ ആളല്ലേ, ഇങ്ങോട്ട് വരണ്ട, ഇത് ആണുങ്ങളില്ലാത്ത വീട് എന്ന് പറഞ്ഞു. വേണ്ട അറിഞ്ഞ അടുത്ത് തിരിച്ചു വന്നു. വീണ്ടും വന്നിട്ട് വീട്ടിലേക്ക് വന്നിട്ട് അസ്സലാമു അലൈക യാ അഹ്ലൽ ബൈത്ത് എന്ന് പറഞ്ഞപ്പോൾ ഫാറൂഖിൻ്റെ ഭാര്യയോട് ഫാറൂഖ് ചോദിക്കുന്നത് വീണ്ടും എൻ്റെ 1000 രൂപേൻ്റെ കണക്കെന്തായി,
ഞാൻ നിസ്കരിച്ചിട്ട് വന്നു. കാരണം ഫാറൂഖിലേക്കുള്ള ദേഷ്യം എന്തെന്നറിയോ, ഇയാൾ പോകുന്ന സമയത്ത് 20 വർഷങ്ങൾക്ക് മുമ്പ് ഈ എയർപോർട്ട് എടുത്തിട്ട് പോയത് മാത്രമല്ല, ഇവിടെ ഈ ഉമ്മർപ്പടിയിൽ, അതായത് ഉമ്മർപ്പടി എന്നല്ല പറയുന്നത്, പള്ളി ഈ വാതിലിൻ്റെ പടിയിൽ ഇരുന്നിട്ടുള്ള ആൾ ഏതോ ഒരു ചെറുപ്പക്കാരനും സുമുഖൻ, ഇത് ഈ കൂലിക്ക് കൊടുത്തത് ഇരുത്തിയതോ എങ്ങനെ ഇരുന്നതെന്ന് അറിയില്ലല്ലോ, ആ ദേഷ്യമാണ്. ആ ഫാറൂഖ് വീണ്ടും ചോദിക്കുന്നു എൻ്റെ 1000 എന്താക്കി. അന്നേരം ഫാറൂഖിൻ്റെ ഭാര്യ പറയുന്നു, ഓ പ്രിയ ഭർത്താവേ, നിങ്ങൾ വീണ്ടും ആ 1000 കണക്ക് ചോദിക്കുകയാണല്ലോ. നിങ്ങൾ മകരി നിസ്കരിച്ചിട്ട് നമ്മളുടെ എല്ലാം ചങ്കിൻ്റെ ചങ്കായ ചോരയുടെ ചോരായ നമ്മളുടെ എല്ലാമായ മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാതെയാണോ നിങ്ങൾ ഇവിടത്തേക്ക് വന്നത്? ഒന്ന് പോയിട്ട് പെട്ടെന്ന് സിയാറത്ത് ചെയ്തിട്ട് ഇങ്ങോട്ട് വരണം, എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ 1000 രൂപയുടെ കണക്ക് പറയാം എന്നാണ് ആ ഫാറൂഖിൻ്റെ ഭാര്യ. അപ്പോഴും സമാധാനത്തിലാണ് പറയുന്നത്. നോക്കണം, നേരെ മറിച്ചിട്ട് ഇവിടെല്ലാം ചിന്തിക്കാനുണ്ട്, ഒരുപാട് പാഠങ്ങളുണ്ട്. നമ്മളുടെ ഭാര്യമാരാണെങ്കിൽ ഈ 1000 കണക്ക് ചോദിച്ചാൽ എന്താക്കും? മിനിയാന്ന് കൊടുത്ത് ചോദിച്ചാൽ തന്നെ ദേഷ്യം പിടിക്കും. 20 കൊല്ലത്തിൻ്റെ അപ്പുറത്തെ ആവശ്യം പറയണമെന്നില്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഫാറൂഖിൻ്റെ ഭാര്യ പറഞ്ഞത് നിങ്ങൾ സിയാറത്ത് ചെയ്തിട്ട് വാ. അങ്ങനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയി ഫാറൂഖ്. സിയാറത്ത് ചെയ്ത് നോക്കുമ്പോൾ അവിടെ നല്ല മുത്താലിമീങ്ങളും ദർസും ഉസ്താദും ഒക്കെ കാണുന്നു. അപ്പോൾ ഫാറൂഖ് വിചാരിച്ച് നല്ല മുത്താലിമീങ്ങൾ, നല്ല ഉസ്താദ്, ഈ ഉസ്താദിനൊന്ന് പരിചയപ്പെടണം എന്ന് ഫാറൂഖ് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുമ്പോൾ നേരത്തെ പറഞ്ഞില്ലേ ഇങ്ങോട്ട് വരണ്ട, ഈ ഭാഗത്ത് വരണ്ട, ഇത് ആണുങ്ങളില്ലാത്ത വീട് എന്ന് പറഞ്ഞില്ലേ, അതേ മനുഷ്യനാണ്. അപ്പോൾ വിചാരിച്ച് ഇയാളെ പരിചയപ്പെടണ്ടെന്ന് പറഞ്ഞിട്ട് അടുത്ത് ഫാറൂഖ് വീണ്ടും മടങ്ങി. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ 3ാമത്തെ പ്രാവശ്യം തൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് വീണ്ടും പറയുന്നു, അസ്സലാമു അലൈക അഹ്ലൽ ബൈത്ത്. പ്രിയവാരിയ, ഞാൻ എന്താക്കി, നീ പറഞ്ഞതുപോലെ മഗ്‌രിബ് നിസ്കരിച്ചു, അതുപോലെ തന്നെ ഞാൻ റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്തു, എല്ലാം കഴിഞ്ഞു. ഞാൻ തന്നതായിരിക്കുന്ന 1000 രൂപയുടെ കണക്ക് നീ ഒന്ന് പറഞ്ഞതാ എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് ഫാറൂഖിൻ്റെ ഭാര്യ പറയുന്നു, നല്ല പെണ്ണായതുകൊണ്ട്, സ്വാലിഹത്തായ ഭാര്യയായതുകൊണ്ട് പറയുന്നു, ഓ പ്രിയ ഭർത്താവേ, നിങ്ങൾ പോകുന്ന സമയത്ത് ഞാൻ 6 മാസം ഗർഭിണിയാണ്. ആ സമയത്താണ് നിങ്ങൾ എനിക്ക് 1000 അഷ്റഫി ദീനാർ തന്നിട്ട് പോയത്. പക്ഷേ നിങ്ങൾ തന്ന ആ 1000 അഷ്റഫി ദീനാർ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചിലവിനെടുത്തിട്ടില്ല. പക്ഷേ നിങ്ങൾ പോയതിന് ശേഷം ഞാൻ പ്രസവിച്ചു, നല്ല ആൺകുട്ടിയാണ്. ഈ പ്രസവിച്ച കുട്ടിയെ ഞാൻ എന്ത് ചെയ്തു എന്നറിയുമോ? ഒരു ഹാഫിളിൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചു. എന്നിട്ട് നിങ്ങൾ തന്ന 1000 രൂപയും ആ ഹാഫിളിൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഓ ഉസ്താദേ, ആരും സംരക്ഷിക്കാനില്ലാത്ത കുട്ടിയാണ്, വാപ്പയില്ലാത്ത കുട്ടിയാണ്, ആയതുകൊണ്ട് ഈ കുട്ടിനെ നിങ്ങൾ ലോകത്തിൻ്റെ പണ്ഡിതനാക്കണം, ലോകത്തിൻ്റെ ഉസ്താദാക്കണം എന്ന് ഹാഫിളിനോട് പറഞ്ഞു. അങ്ങനെ ഈ 1000 രൂപയും കൊടുത്തിട്ട് ഈ ഹാഫിളിനോട് പറഞ്ഞു, പ്രിയ ഉസ്താദെ, ആരും സംരക്ഷിക്കാൻ ഇല്ലാത്തായിരിക്കുന്ന ഉപ്പയില്ലാത്ത കുട്ടിയാണ്, ആയതുകൊണ്ട് നിങ്ങൾ ഈ കുട്ടിനെ ലോക പണ്ഡിതനാക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഹാഫിളിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. എന്നിട്ട് അവിടെ നിന്ന് ഭാര്യ പറയുന്നു, അന്ന് ഞാൻ ഏൽപ്പിച്ച, നിങ്ങൾ പോയതിന് ശേഷം പ്രസവിച്ച ആ കുട്ടിയാണ് ഇന്ന് റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ ഇമാമാക്കുന്ന ഇമാം, റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ ഇന്ന് ദർസ് നടത്തുന്ന ആ ഉസ്താദ്, നിങ്ങൾ അന്ന് ഉപേക്ഷിച്ചിട്ട് പോയതായിരിക്കുന്ന ആ കുട്ടിയാണ്. ഞാൻ 6 മാസം ഗർഭിണിയായ സമയത്ത് നിങ്ങൾ ഒഴിവാക്കിയിട്ട് പോയില്ലേ, ആ കുട്ടിയാണ് ഇന്ന് റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ ഇമാം വെക്കുന്നത്, റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ ദർസ് നടത്തുന്നത് ആ കുട്ടിയാണ്. അത് നിങ്ങൾ നോക്കണം. എന്താണ് ഇവിടെ നമ്മൾക്ക് പഠിക്കാനുള്ള പാഠമെന്നറിയോ? 6 മാസം ഗർഭിണിയായപ്പോൾ ഉപ്പ കുട്ടിനെ കാണുകയും ചെയ്തിട്ടില്ല, ഒന്നുമില്ല. അങ്ങനത്തെ കുട്ടിനെ ഉമ്മ എന്താക്കി? ലോകത്തിൻ്റെ ഉസ്താദാക്കി മാറ്റി. എന്ന് പറഞ്ഞാൽ മാലിക് മദ്ഹബ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബിനെ പോലെയുള്ള വലിയൊരു മദ്ഹബാണ് മാലിക് മദ്ഹബ്. ആ മാലിക് ഇമാമിൻ്റെ ഉസ്താദാണ് ഈ കുട്ടി. അതായത് റബീ എന്ന് ഞാൻ പേര് വെച്ചു, റബീ എന്നാണ് ഈ കുട്ടീൻ്റെ പേര്. അപ്പോൾ ഇത്രയും വലിയ ഉന്നതിയിലും മഹത്വത്തിലും എത്തിച്ചത് ആരാണ്? വെറും ഉമ്മയാണ്. അപ്പോൾ ഉമ്മ വിചാരിച്ചാൽ കുട്ടീനെ നന്നാക്കാനും ചീത്തയാക്കാനും കഴിയും. ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെന്താക്കണം? പ്രത്യേകം ചിന്തിക്കണം. നമ്മളുമായിരിക്കുന്ന കുട്ടികളെ നല്ലതായിരിക്കുന്ന നിലയിൽ മദ്രസയിലേക്ക് പറഞ്ഞേക്കാം, അതുപോലെ നല്ല കാര്യങ്ങളിലേക്കൊക്കെ പറഞ്ഞേക്കാൻ വേണ്ടി പ്രത്യേകം ചിന്തിക്കണം. ഇത് ഞാൻ പറഞ്ഞത് എന്തിനു വേണ്ടി എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഉമ്മമാർ വിചാരിച്ചാൽ എന്താക്കും? കുട്ടീനെ നന്നാക്കാനും ചീത്തയാക്കാനും സാധിക്കും. ഉപ്പയാണെങ്കിൽ വേറെ എവിടെയെങ്കിലും ദൂരത്തിലായിരിക്കും. ആയതുകൊണ്ട് നമ്മളുടെ സന്താനങ്ങളെയൊക്കെ നല്ല നിലയിൽ വളർത്തിയാലേ നമ്മൾക്ക് നാളെ ആഖിറത്തിൽ ഉപരിക്കുകയുള്ളൂ. ആയതുകൊണ്ട് അങ്ങനെ നമ്മളുടെ സന്താനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ സന്താനങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. കൂടുതൽ ഞാൻ ദീർഘിച്ചുകൊണ്ട് പോകുന്നില്ല, കാരണം കുറേ സമയമായതല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യം കൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.